നമസ്കാരം, ഞാൻ മൃണാൾ. ഇത് നോർത്ത് പറവൂരുള്ളൊരു ഊണുകടയാണ്. ഇവിടെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടെങ്കിലും ഇവിടെ സ്റ്റാർ ഐറ്റം ബീഫും കായയുമാണ്. തീർന്നുപോയി, അതോട് വേറൊരു ദിവസം വരാം. നമുക്ക് ഇന്ന് വേറൊരു സ്ഥലത്ത് കഴിക്കാം. ഭയങ്കര തിരക്കുള്ളൊരു ശനിയാഴ്ചയാണ്. ഹോട്ടൽ ഗംഗ, സോറി, ഗംഗ ഹോട്ടൽ. കുട്ടിമീൻ, ക്യൂട്ട് മീൻ. ഇനി ഇതുപോലെ ചെറിയ മീൻ കാണുമ്പോൾ അണ്ണ അമ്മമ്മ സ്കൂളിൽ പഠിക്കുമ്പോൾ ഉച്ചയ്ക്ക് ചോറേർന്ന് ഓർമ്മ വരും. മീനിന്റെ ടേസ്റ്റ് ഇല്ല. ചോറിന് മീനല്ലാതെ വേറെ കറിയില്ലേ? നല്ല ചറി. എത്ര അച്ചാർ വേണം? അതിമനോഹരമായ ബീഫ് ഇരിക്കുമ്പോഴാണോ? എത്ര ചെറിയ ചെമ്മീന, അത് നന്നാക്കി എടുക്കാൻ തന്നെ എത്ര ആള് മെനക്കെട്ടിട്ടുണ്ടാവും. നമ്മുടെ അവിടെ ചീന വലയുള്ള ഒരു ആന്റണി ഉണ്ട്. മൂപ്പര് അങ്ങനെ വലയിട്ടിട്ട് വിൽക്കാനൊന്നും അല്ല, വീട്ടാവശ്യത്തിനൊക്കെ മീൻ പിടിക്കുക അത്രേ ഉള്ളൂ. വേറെ ജോലിയൊക്കെ ഉള്ള ആളാണ്. ചില ദിവസം ചെറിയ ചെമ്മീന കിട്ടുക, അന്നത്തെ ദിവസം മൂപ്പരിക്ക് ഫുൾ ടെൻഷനാണ്. കാരണം ഇത്രയും ചെമ്മീൻ ചെറുത് നന്നാക്കി എടുക്കണ്ടേ. ഹോട്ടൽ ഗംഗ തരക്കേടൊന്നുമില്ല, പക്ഷേ വി ആർ ബാക്ക് ടു നോർത്ത് പറവൂർ. ഏകദേശം ഒരു മാസം കഴിഞ്ഞു. ഗൂഗിൾ റേറ്റിംഗ് ഒക്കെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. ആദ്യം വന്നപ്പോൾ നല്ല റേറ്റിംഗ് ഉണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, കഴിച്ചു നോക്കാം. എന്തായാലും തീരുമാനിച്ചിറങ്ങിയ സ്ഥിതിക്ക് നമ്മളറിയണ്ട എന്താ സംഭവം എന്ന്. സാമ്പാർ എങ്ങനെ സൈഡിലേക്ക് മാറ്റി വെക്കും. ബീഫ് എടുത്തിട്ട് ആക്ച്വലി വാഴയിലയിലാണ്. അതിൽ ഇവിടെ പുളിശ്ശേരി ഉണ്ട്, പക്ഷേ ഇതൊന്നും നമുക്ക് കിട്ടൂല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം തീർന്നു. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ നേരത്തെ പോരും. ഇവിടെ ഒഴിവാക്കിച്ച സാമ്പാറുണ്ട്, എൻ്റെ കൂടെ പപ്പടം കൂടെ ഉണ്ടായിരുന്നു. പപ്പടം ഉണ്ടാവുമോ? ബീഫ് കായം തന്നെയാണ്. അയില കിട്ടില്ല, നല്ല കിട്ടില്ല മസാല. നിങ്ങളുടെ സൈഡിലുള്ള സാധനമാണ് ഇതൊക്കെ. കൂട്ടി ചോറുണ്ട്. കൊളസ്ട്രോൾ ഉള്ളവരാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. ഇതൊക്കെയാണ് മോക്ഷത്തിലേക്കുള്ള യാത്ര. എത്ര പേരെ വന്നിട്ട് മടങ്ങിപ്പോയെന്നറിയാം? കുറേ പേര് വന്നിട്ട് മടങ്ങിപ്പോയി ചോറില്ലാതൊന്നും. കിട്ടില്ല ചോറ്. പറ്റേ വേണ്ട ഇഷ്ടമല്ല. കരിമീൻ്റെ കുട്ടിയാണ് ചെറുത്. കോഴിക്കോട്ടപ്പുറത്തെ ചോറാണ്, ചെതറി തെറിക്കുന്ന ചോറ്. സോ ബീഫിൻ്റെ പരിചയത്തില്ല. സൂപ്പർ സ്റ്റാർ. നല്ല അയില വേണം, ഇതിലെ മസാല വേണം,
ഇവിടെ സമയമെടുത്ത് പൊരിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹത്തിന് 4 കുട്ടികളുണ്ട്. അദ്ദേഹം ഭാര്യയും മാത്രമാണ് വീട്ടിലുള്ളത് കുട്ടികളെ നോക്കാൻ. അദ്ദേഹത്തിനും വളരെ തിരക്ക് പിടിച്ച ജോലിയുണ്ട്, ഭാര്യയ്ക്ക് വളരെ തിരക്ക് പിടിച്ച ജോലിയുണ്ട്. 4 കുട്ടികളെ ഒരു കുട്ടീനെ നോക്കാൻ തന്നെ ഇന്നത്തെ കാലത്ത് ആൾക്കാർ പാടുപെടുന്ന സമയത്ത് 4 കുട്ടികളെ നോക്കാന്ന് വെച്ചാൽ എളുപ്പമല്ലല്ലോ. ഒരു കുറേ കാലമായിട്ട് കുട്ടികളെ നോക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരാളെ തേടുകയായിരുന്നു. കാരണം കുട്ടികളുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ നല്ല ആൾക്കാരല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ ഒരുപാട് അന്വേഷണത്തിന് ശേഷം അവർക്കൊരു പറ്റൊരാളെ കിട്ടും, നോർത്ത് ഇന്ത്യയിൽ നിന്നാണ് കിട്ടുന്നത്. ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും ഇവരുടെ ഒറ്റ കണ്ടീഷനെ പറഞ്ഞത്, ഞങ്ങൾ വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഹിന്ദു ഫാമിലിയാണ്, ബീഫ് ഞങ്ങൾ കഴിക്കില്ല. ഞങ്ങൾ കേരളത്തിലാണ്, കേരളത്തിലെല്ലാവരും ബീഫ് കഴിക്കുന്നത് ഞങ്ങൾക്കറിയാം, പക്ഷേ അത് പറ്റും ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ബീഫ് കഴിക്കുന്നവരാണ്, ഞങ്ങൾ വീട്ടിലിനി ബീഫ് വെക്കില്ല. കുട്ടികളുടെ കാര്യമാണ് വലുത്, അവർ വരേണ്ടത് നമ്മുടെ ഒരു അത്യാവശ്യമാണ്, വീട്ടിലിനി ബീഫ് ഉണ്ടാവില്ല. നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഈ പെൺകുട്ടി വരുന്നു, അവർ വളരെ ഗംഭീരമായിട്ട് കുട്ടികളെ നോക്കുന്നു. ആണിൻ്റെ അച്ഛനും അമ്മയും പെണ്ണിൻ്റെ അച്ഛനും അമ്മയും ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ പറയുന്നത് എന്തൊരു നല്ല കുട്ടിയാണ്, നമ്മുടെ സ്വന്തം വീട്ടിലെ കൂടപ്പറപ്പ് പോലും ചിലപ്പോൾ ഇത്രയും സ്നേഹം കാണിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഈ കുട്ടിയെ ബഹുമാനിക്കുന്നു, ഈ കുട്ടിയെ അനുമോദിക്കുന്നു. അങ്ങനെ പോകുന്നു, കുടുംബത്തിൽ വളരെ വേണ്ടപ്പെട്ടൊരു കല്യാണം നടക്കുകയാണ്. ഈ നോർത്ത് ഇന്ത്യക്കാരി കുട്ടിയും ഒക്കെ കൂടെ കല്യാണത്തിന് പോകുന്നു. റിലേറ്റീവ്സൊക്കെ കുട്ടികളെ നോക്കുന്നു, കുട്ടികളോട് ഇങ്ങനെ കൊഞ്ചിക്കുന്നു, കുട്ടികളെ കൊണ്ട് നടക്കുന്നു, ഭർത്താവും ഭാര്യയൊക്കെ അതിൻ്റെ കൂടെ തിരക്കിലാവും. ഈ കുട്ടി ഫ്രീ ആവും, അവർ ചോദിച്ചു ഞാൻ പോയി ഭക്ഷണം കഴിച്ചിട്ട് വരട്ടെ. ആ പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് പോകും, ഭക്ഷണം കഴിക്കാൻ പോകുന്നു. ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഈ കുട്ടിക്ക് മട്ടൻ കഴിക്കുന്നതിനോ ചിക്കൻ കഴിക്കുന്നതിനോ മീൻ കഴിക്കുന്നതിനോ ഒന്നും ഒരു വിരോധമില്ല, ബീഫ് കഴിക്കുന്നതിന് മാത്രമേ വിരോധമുള്ളൂ. കുറച്ച് കഴിഞ്ഞ് ഈ ഭർത്താവ് നോക്കുമ്പോൾ ഈ കുട്ടിയുടെ പാത്രത്തിൽ ബീഫുണ്ട്. ഈ ഭർത്താവിന് പെട്ടെന്ന് അത് തടയാൻ പറ്റിയില്ല, അത് കഴിക്കുന്നതാണ് കണ്ടത്, കഴിച്ചു പോയി. കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് അതായത് ഒന്നോ രണ്ടോ കഷ്ണം ബീഫേ ആ പ്ലേറ്റിലുണ്ടായിരുന്നുള്ളൂ. ഭർത്താവ് ഇത് പറയാൻ വേണ്ടി ചെല്ലുമ്പോൾ ഈ കുട്ടി ഒരു പാത്രം ഇങ്ങനെ എടുത്തിട്ട് ഒരു താലം എന്നുള്ള പോലെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ആ താലത്തിൽ നിറയെ ബീഫാണ്. നിറയെ ബീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീഫ് അല്ലാതെ ഒന്നും ആ പാത്രത്തിലില്ല. ഇങ്ങനെ ഹനുമാൻ മരുത്തോ മല കൊണ്ടുപോകുന്ന ഇങ്ങനെ ഒരു പാത്രം ആ കുട്ടി കൊണ്ടുപോകണം. ഇയാള് ഇത് ദൂരെ നിന്ന് കാണാൻ എന്ത് ചെയ്യും, എന്ത് പറയാം, കാരണം ഇത് അത്രയും ആളുകളുണ്ട് കല്യാണത്തിൽ ഒന്ന് എന്ത് ചെയ്യും. ഈ കുട്ടി അവിടെ ഇരുന്നിട്ട് ഒരു സീറ്റിൽ പോയിരുന്ന് ഇങ്ങനെ കഴിക്കണം ബീഫ് മാത്രം. എന്നിട്ട് ഒരു വീട്ടിൽ പോകുന്നു, ഇപ്പം ഭാര്യ ഭർത്താവിനെ നോക്കുന്നു, ഭർത്താവ് ഭാര്യയെ നോക്കുന്നു. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കഴിയുന്നത് പ്രശ്നമായി കഴിഞ്ഞാൽ ഈ കുട്ടിയെ ഈ കുട്ടിയുടെ വീട്ടുകാരെ തിരിച്ചു വിളിക്കുമോ, നമ്മൾ എന്ത് ചെയ്യും, 4 കുട്ടികളുണ്ട്, നമ്മുടെ ജോലിയുണ്ട്, ഈ കുട്ടി തിരിച്ചു പോയി കഴിഞ്ഞാൽ അയ്യോ എന്താ ചെയ്യുക, പറയാതിരിക്കാനും പാടില്ല. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര മോശമല്ലേ, ആ കുട്ടി ബീഫ് കഴിക്കാത്ത കുടുംബത്തിൽ നിന്നുള്ളതാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. ഒരാളുടെ വിശ്വാസത്തിനെതിരെ നമുക്ക് നിൽക്കാൻ പറ്റും. അങ്ങനെയൊക്കെ വല്ലാത്തൊരു പ്രശ്നത്തിൽ ഈ കുടുംബപ്പെടുകയാണ്. അപ്പം ഈ കുട്ടി കൊല്ലത്തിലൊരു മാസം നാട്ടിൽ പോകും. ആ ഒരു മാസം എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെന്തോ വിശേഷ പൂജയോ കാര്യങ്ങളോ, ആ ഗ്രാമത്തിന് വലിയൊരു ഉത്സവമാണ്, അതിന് വേണ്ടി എല്ലാവരും വരും. കൽപ്പാത്തി രഥോത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൽപ്പാത്തിക്കാരെല്ലാവരും വരുന്നതാണ് പറയാം, ലോകത്തിന് ഏത് ഭാഗത്തായാലും. അങ്ങനെയുള്ളൊരു സ്ഥലമാണ്, വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഗ്രാമപ്രദേശമാണ്. ഈ കുട്ടി ആ സമയത്താണ് നാട്ടിൽ പോവുക, അതെല്ലാവർക്കും അറിയാം, ഈ വീട്ടുകാർക്ക് അറിയാം, എത്രയോ കൊല്ലമായിട്ട് കൂടെ നിൽക്കുന്നതല്ല. കുട്ടി വീട്ടിൽ പോകുന്നു, തിരിച്ചു വരുന്നു. തിരിച്ചു വന്നിട്ട് ഈ കുട്ടി ഈ ഭർത്താവിനോട് ചോദിക്കുകയാണ്, ഭയ്യ ഇനി എപ്പോഴാണ് ഒരു ഷാദി ഉണ്ടാവുക, ഒരു കല്യാണം ഉണ്ടാവുക? പ്രത്യേകിച്ച് അതെന്താ, അല്ല നിങ്ങളുടെ നാട്ടിലെ കല്യാണത്തിൽ വളരെ ഗംഭീരമായിട്ടുള്ള വിശേഷപ്പെട്ട ഭക്ഷണം കിട്ടും. ഞാൻ അന്ന് പോകുന്നതിന് മുമ്പ് ഒരാഴ്ച മുമ്പ് ഒരു കല്യാണത്തിന് പോയില്ലേ, അവിടെ ഗംഭീര ചിക്കൻ കിട്ടി. ഞാൻ അതുപോലത്തെ ഒരു ചിക്കൻ അതിന് മുമ്പ് കഴിച്ചിട്ടില്ല, എന്തൊരു ടേസ്റ്റാണ് അത്, വേറെ എവിടെയും ഞാൻ അങ്ങനെ സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ല ആ ഒരു ടേസ്റ്റ്, എന്തൊരു ടേസ്റ്റാണ്. ഈ ഭർത്താവ് പറഞ്ഞു, ആണല്ലേ, ഞാൻ നിങ്ങളുടെ ഒരു കാര്യം പറയട്ടെ, എൻ്റെ ഭാര്യ ഒരിക്കലും ഇതറിയരുത്, എൻ്റെ അച്ഛനോ അമ്മയോ ഒരിക്കലും ഇതറിയരുത്, ഒരാളും ഇതറിയരുത്. ഇപ്പം എങ്ങോട്ടും സംശയം, ഇയാളെ എന്തായി പറയാൻ പോകുന്നത്, പക്ഷെ കുറെ കാലമായിട്ട് അറിയുന്ന ആളാണ്, അപ്പൊ ഒരു വിശ്വാസമുണ്ട്. മോളെ നീ അന്ന് കഴിച്ചത് ചിക്കൻ അല്ല, പിന്നെ ബീഫാണത്.
പെൺകുട്ടി ആകെ ഞെട്ടുന്നു, ആകെ വിഷമാവുന്നു. നീ പെൺകുട്ടി പറയുന്നു, ഇത് ആരോടും പറയരുത് കേട്ടോ. നിങ്ങളുടെ ഭാര്യ അറിഞ്ഞാൽ പോലും ചിലപ്പോൾ എൻ്റെ അനിയത്തി നിങ്ങളുടെ ഭാര്യയോട് ഭയങ്കര ക്ലോസാണ്. ചിലപ്പോൾ എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ പ്രശ്നമാവും. എൻ്റെ അച്ഛനും അമ്മയും അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ എൻ്റെ ഗ്രാമത്തിൽ നിന്ന് പുറത്താക്കും. എനിക്ക് നല്ലൊരു കല്യാണം കിട്ടില്ല, ഒന്നും കിട്ടില്ല. കാരണം ഈ കുട്ടി 16-ാമത്തെ വയസ്സിൽ എങ്ങനെ വന്നതാണ്? ആ കുട്ടിയുടെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. ഈ ഭർത്താവ് പറഞ്ഞു, ഞാനും ഇത് നിന്നോട് പറയണമെന്ന് വിചാരിച്ചതല്ല. പക്ഷെ നീ എനിക്കിത് കണ്ടും പോയി. ഞാൻ നിന്റെ അച്ഛനും അമ്മയ്ക്കും വാക്കും കൊടുത്തു. ഞാൻ പറയാതിരുന്ന ഞാൻ മോശമല്ലേ? ശരി, ഇത് നമ്മുടെ തമ്മിലുള്ള രഹസ്യമായിരുന്നു. ഒരാമത്തും പറ്റി, അതവിടെ നോക്കാം. അവിടുന്ന് ഏകദേശം 1.5 മാസം കഴിഞ്ഞു ഈ പെൺകുട്ടി ഈ ഭർത്താവിനോട് വന്ന് ചോദിക്കുകയാണ്, ഭയ്യ ശാദി ഒന്നും ഇല്ലേ, ഇൻവിറ്റേഷൻ ഒന്നും ഇല്ലേ? നീ എന്തിനാ ഷാദി ഇൻവിറ്റേഷൻ? നമ്മൾ എന്ത് ബീഫ് മുഷ്കില്ലി നല്ലതാ. ഞാനീ പറഞ്ഞ കഥയിലെ ആൾക്കാരെല്ലാം കൊച്ചിയിൽ ജീവിച്ചിരിപ്പുണ്ട്. ഒരു കെട്ടുകഥയല്ല, നല്ല സംഭവമാണ്. അതാണ് നിങ്ങൾ ഒരു തവണ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. There is no going back.